ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലെ എന്തൊക്കെ ചെയ്തു നോക്കാം. അതേമാതിരിക്കുന്ന ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പി ഇതിലിടുന്നുണ്ട്. നമ്മൾ പൂച്ചക്കുട്ടന്മാരുടെ കൂടെ രാവിലെ തന്നെ കളിക്കാൻ കൂടിയിട്ടോ. ഇത് മുത്താണ്. മുത്തിനിങ്ങനെ ആരെങ്കിലും മടിയിലെടുത്ത് വെക്കണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞങ്ങളൊരു പൂച്ചനെ വളർത്തുന്നുണ്ട്. ആ പൂച്ചയുടെ 2 മക്കളാണ് കേട്ടോ. അതേമാതിരി ഇതിൻ്റെ പേര് മുത്തുന്നത്. ഇതൊരു പാവാണ്. ഇങ്ങനെ കയ്യിൽ വെച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങുക വരെ ചെയ്യും. പിന്നെ ഒരെണ്ണുണ്ട് സ്വത്ത്. ഇതാ കണ്ടോ, കടിപിടി കൂടുന്നുണ്ടോ. ഏത് സമയത്തും ഇതാണ് പരിപാടി. നമ്മൾ വീട്ടിലൊക്കെ മറ്റേ കുട്ടികൾ തല്ലിവിടണ മാതിരിക്കന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവർ രണ്ടാളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, ചെറിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. തലയൊക്കെ കടിച്ച് പിടിക്കുന്നുണ്ട്. നല്ല രസമാണ് ഇങ്ങനെ കാണാൻ. നമ്മളെ വീട്ടിലൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവില്ല അങ്ങനത്തെ പൂച്ചകൾ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ട് അങ്ങനത്തെ പൂച്ചകൾ, ഇങ്ങനെ തല്ലുവിടുന്ന പൂച്ചകൾ. എന്താ ചെയ്യുക, എവിടേക്കെങ്കിലും പോയാൽ വീടൊക്കെ 2 ആക്കിയിട്ട് ഇടും. ഞാൻ പോയി വരാൻ ഒഴിവുണ്ടാവില്ല അങ്ങനെ. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ പൊതിച്ചോറിൻ്റെ റെസിപ്പി പൊതിച്ചോറിനുള്ള അതിലേക്കുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ വേണ്ടി പോയി. ആദ്യം തന്നെ നമ്മൾ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണം. പൊതിച്ചോറിൻ്റെ സൈഡിൽ വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിച്ചമ്മന്തി. നമ്മൾ ഉള്ളിച്ചമ്മന്തിക്ക് പച്ചമുളകും അതേമാതിരി തന്നെ ഉള്ളി. ഞാൻ എൻ്റെ ചീനമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് കിട്ടുന്നുള്ളൂ. നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇടാം. പിന്നെ നന്നായിട്ടൊന്ന് അരച്ചിട്ട് പേസ്റ്റ് മാതിരി ആവണ്ട, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് പൊതിച്ചോറിന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു ലെവലിലേക്ക് ആക്കിയാൽ മതി, നല്ല രസത്തിന്. നമ്മൾ ഇടയ്ക്ക് ഉള്ളിയൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ നമ്മളെ ചമ്മന്തി റെഡിയായി. പിന്നെ നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ച് നല്ലോണം തിളക്കുന്നുണ്ട്. ബീഫ് കറി ഉണ്ടാക്കുന്നത്, നമുക്ക് ബീഫ് വരട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അനിയത്തിനെ കൂട്ടിയിട്ട് വാഴയുടെ ഇല പറിക്കാൻ വേണ്ടി പോയി തൊടിയിലേക്ക്. വാഴയുടെ ഇല പറിച്ചിട്ട് വരുന്ന ടൈമിൽ നോക്കിയപ്പോൾ ആകാശം മൊത്തം ഇരുണ്ട് കൂടിയിരിക്കുന്നു. മുഖം വീർപ്പിച്ച മാതിരിക്ക് അങ്ങനെ ഇരുട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്ത് മേഘങ്ങളിങ്ങനെ കാർമേഘങ്ങൾ കൂടിയിട്ട് മഴ വരുന്ന ഒരു സിഗ്നലാണ് കാണിക്കുന്നത്. നല്ലോണം മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. മഴ പെയ്യും. അങ്ങനെ നിൽക്കണ്. നല്ലോണം കണ്ടോ, എന്താ ആകാശത്ത് ഒന്നും കാണാനില്ല, അങ്ങനെ നിൽക്കണം. അതിന് ശേഷം പിന്നെ കുറച്ച് നേരം മഴ പെയ്തു. ഇലയിലൊക്കെ കണ്ടോ വെള്ള തുള്ളി വെട്ടിന് മഴ ഇങ്ങനെ പെയ്തു. മഴ പെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അന്നൊരു പണിയെ പൊതിച്ചോറ് സെറ്റാക്കാൻ വെച്ചിട്ട് വാഴയുടെ ഇല പോയി വാട്ടിയിട്ട് വന്നു. വാഴയുടെ ഇല വാട്ടിയിട്ട് അതിലേക്ക് നമ്മൾ ചോറ് വെച്ച് കൊടുക്കുകയാണ്. ചോറ് വെച്ചെടുക്കുന്നുണ്ട്. ഒരു 3 കയ്യിൽ ചോറ് നമ്മളതിലേക്ക് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെച്ചെടുത്തിട്ട് ചോറൊന്ന് ഒപ്പമാക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരന്ന രീതിക്കല്ലല്ലോ, കാരണം കറക്റ്റായിട്ട് വെക്കണമല്ലോ, അതിലെല്ലാതും പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിങ്ങനെ പാകത്തിന് ആ സൈഡും ഈ സൈഡും ഒക്കെ ഒന്ന് ഒപ്പാക്കി വെച്ചെടുക്കുന്നുണ്ട്. ചോറ് നന്നായിട്ട് ആ സൈഡ് എല്ലാ സൈഡും നമ്മൾ പാകത്തിന് ഒപ്പാക്കി വെച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളതിലേക്ക് ബീഫ് കറി ഉണ്ടാക്കിയിട്ട് ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. ബീഫ് കറി നന്നായി ഒഴിച്ചെടുക്കുന്നുണ്ട്. നടുക്ക് തന്നെ ഒഴിച്ചെടുക്കുക, എന്നാലാണ് അതിൽ ആ ഒരു രസം വരുള്ളൂ. ഇതൊക്കെ പാടെ പിടിക്കുമ്പോൾ അതിന് നല്ലൊരു പ്രത്യേക രസമല്ലേ, അതിൽ നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഫ്രണ്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒഴിച്ചതിന് ശേഷം നമ്മളൊരു ഓംപ്ലേറ്റ് ഉണ്ടാക്കിയായിരുന്നു. ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഓംപ്ലേറ്റ് സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് മീൻ പൊരിച്ചത്, കണ്ണൻ മീനാണ്, അത് പൊരിച്ചത് ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബീഫ് വരട്ടിയത് ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേമാതിരിക്ക് തന്നെ ബീഫ് വരട്ടി വെച്ചെടുത്ത ശേഷം നമ്മൾ വെച്ച് കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നല്ല നാടൻ ഉള്ളി ചമ്മന്തിയാണ്. ചെറിയ ഉള്ളി ചമ്മന്തി, കൊച്ചുള്ളി ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങളവിടെ എന്താ പറയുന്നത് അറിയില്ല. ഞങ്ങൾ ചെറിയ ഉള്ളി ചമ്മന്തി, കൊച്ചുള്ളി ചമ്മന്തി എന്നൊക്കെ പറയും. കൊച്ചുള്ളി ചമ്മന്തിയാണ് വെച്ച് കൊടുക്കുന്നത് സൈഡിൽ. പിന്നെ നമ്മൾ കുറച്ച് മാങ്ങാച്ചാറ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഹൈലൈറ്റ് അതൊക്കെയാണല്ലോ പൊതിച്ചോറിന്. എന്നിട്ട് നമ്മൾ പൊതിച്ചോറ് നന്നായി ഒന്ന് പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സൈഡും ഈ സൈഡും നമ്മൾ വെച്ചിട്ട് നന്നായി ഒന്ന് പൊതിഞ്ഞു കൊടുക്കുന്നുണ്ട്. പതുക്കെ പൊതിയാൻ എനിക്കങ്ങനെ അറിയില്ല, എൻ്റെ അമ്മയും കൂടെ സഹായിക്കുന്നുണ്ട്. വേറൊരു കൈയും കൂടി വരുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇങ്ങനെ പൊതിച്ചോറ് പൊതിഞ്ഞു. അതിനുശേഷം പിന്നെ ഒരു പേപ്പർ എടുത്തിട്ട് ഒരു പേപ്പറിൽ പൊതിഞ്ഞു. അത് ഈ സൈഡിൽ നിന്നും ആ സൈഡിൽ നിന്നൊക്കെ കറക്റ്റായിട്ട് പൊതിഞ്ഞു കൊടുക്കുക. നന്നായിട്ട് നമ്മൾ പൊതിനേൻ്റെ ഇതുമാതിരി ഇരിക്കും. നമ്മൾ ആ കഴിക്കുമ്പോൾ അതിൽ കിട്ടുന്ന ആ രുചികൾ നന്നായി ടൈറ്റിൽ പൊതിഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും നല്ല പിടിക്കുമ്പോൾ എല്ലാതും നമ്മൾ ചോറിലേക്ക് നമ്മളിപ്പോൾ ഇട്ട എല്ലാ സാധനങ്ങളും പിടിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതിന് പൊതിച്ചോറ് പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടമായൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.